मिरान्तस्य ननाञ्चना शलाघया चक्षुरुन् मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सागरजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरि वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरगुणं भक्तावतारं भक्ताख्यां नमामि भक्तिशक्तिं नित्यानन्दं महं सर्वानन्दकरं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्य नाम्ने गौष्णवे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नामिने नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदले कृष्णाय कृष्णभक्ताय तद्भक्ताय नमः। श्री प्रभुपाद की जय। हरे कृष्ण। നമ്മള് മാതാജി സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നലെ 6 ശ്ലോകങ്ങൾ എടുത്തു അല്ലെ? ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളിൽ 5 ശ്ലോകങ്ങൾ, ആദ്യമുള്ള 2 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ. അപ്പൊ അതില് എന്താണ് ഭഗവാനെ കുറിച്ച് ഗജേന്ദ്രൻ വർണ്ണിക്കുന്നല്ലേ? ആർക്കും, ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും ഭഗവാന്റെ ആ വൈഭവങ്ങളെ കുറിച്ചും മഹത്വങ്ങളെ കുറിച്ചൊന്നും പൂർണ്ണമായിട്ടും വർണ്ണിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ ഗജേന്ദ്രൻ വർണ്ണിക്കുന്നതാണ് ഇനിയുള്ള ഭാഗങ്ങളിലൊക്കെ. 7ാമത്തെ ശ്ലോകം. ധൃതുഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാമുനയഃ സുസാധവ ചരന്ത്യലോകാവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃദഃ സമേ ഗതി. ധൃതുഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാമുനയഃ സുസാധവ ചരന്ത്യലോകാവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃദഃ സമേ ഗതി. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജി. എല്ലാ ജീവികളെയും തുല്യരായി ദർശിക്കുന്ന, എല്ലാവരോടും സൗഹൃദത്തിൽ വർത്തിക്കുന്ന, വനത്തിൽ പ്രവേശിച്ചു ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം ഇവകളുടെ ശബ്ദങ്ങൾ വീശകൂടാതെ പാലിക്കുന്ന സന്യാസിമാരും മഹാമുനിമാരും പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന്റെ സർവമംഗളകരമായ പാദപങ്കജങ്ങളുടെ ദർശനം കാക്ഷിക്കുന്നു. അതേ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനാവട്ടെ എന്റെ ലക്ഷ്യം. നമ്മൾ പഠിച്ചു അല്ലെ? യഥാർത്ഥ ജ്ഞാനികള് അവരൊക്കെ എല്ലാവരെയും, എല്ലാ ജീവികളെയും തുല്യരായിട്ടാണ് കാണുന്നത് അല്ലെ? തുല്യരായിട്ട് കാണുന്നു. നമ്മൾ പഠിച്ചു വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ കവിദാസ്. എല്ലാവരെയും എന്താണ്, ഒരു ആനയെയും പശുവിനെയും ചണ്ടാളിനെയും ബ്രാഹ്മണനെയും എല്ലാവരെയും തുല്യരായിട്ട് കാണുന്നു അല്ലെ? എന്തുകൊണ്ടാണ്? അവരുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നു അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആ മഹാമുനിമാരും സന്യാസിമാരും അവരൊക്കെ ഭഗവാന്റെ ആ പാദപങ്കജങ്ങള് ദർശനം ആഗ്രഹിച്ച് കഴിയുന്നവരാ അല്ലെ? ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ട് കഴിയുന്നവര്. അപ്പൊ അതേ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് ഗജേന്ദ്രനും ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതിന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്.
ഈ ശ്ലോകത്തിൽ ഭക്തരുടെ അഥവാ ഉന്നതമായ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർന്നവരുടെ യോഗ്യതകളാണ് വിവരിക്കുന്നത്. ഭക്തന്മാർ ഉന്നത വർഗമെന്നും താഴ്ന്ന വർഗമെന്നുമുള്ള വിവേചനം കൂടാതെ സകലരെയും സമമായാണ് ദർശിക്കുന്നത്. പണ്ഡിത സമദർശിന, അവർ എല്ലാവരെയും പരമോന്നതനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവാത്മാക്കളായി കാണുന്നു. അതിനാൽ അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അന്വേഷിക്കുന്നത് സമർത്ഥരാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തം സർവഭൂതാനാം, സുഹൃത്താണെന്ന് മനസ്സിലാക്കുന്ന അവർ പരമോന്നതനമായ ഭഗവാന്റെ നാമധേയത്തിൽ എല്ലാവരോടും സൗഹൃദത്തിൽ വർത്തിക്കുന്നു. ഒരു രാജ്യമെന്നും മറ്റൊരു രാജ്യമെന്നുമുള്ള വിവേചനമില്ലാതെ, ഒരു സമുദായമെന്നും മറ്റൊരു സമുദായമെന്നുമുള്ള വിവേചനമില്ലാതെ അവർ എല്ലായിടത്തും കൃഷ്ണാബോധം, ഭഗവത്ഗീതോപദേശം പ്രചാരം ചെയ്യുന്നു. ആ വിധത്തിൽ അവർ ഭഗവാന്റെ പാദപങ്കജം ദർശിക്കുവാൻ പ്രാപ്തരാകുന്നു. കൃഷ്ണാബോധത്തിലെ അത്തരം പ്രചാരകർ പരമഹംസർ എന്ന് വിളിക്കപ്പെടുന്നു. വിമുക്ത സംഘ എന്ന വാക്കുകൊണ്ട് ധ്വനിപ്പിക്കുന്നത് പോലെ അവർക്ക് ഭൗതിക അവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ദർശനത്തിന് ഒരുവൻ നിർബന്ധമായും അത്തരമൊരു ഭക്തനെ ശരണം പ്രാപിക്കണം. പരമഹംസർ അല്ലെ, പ്രഭുപാദരെ പോലുള്ള ഉത്തമ ഭക്തന്മാര്, അവരെ എല്ലാവർക്കും കൃഷ്ണാബോധം നൽകുന്നു അല്ലെ. എന്താണ്, ആ യോഗ്യതയൊന്നും നോക്കാതെയാണ് നൽകിയിട്ടുള്ളത് അല്ലെ. വിദേശത്തൊക്കെയുള്ള അവരുടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെയാണ് എന്താണ് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയിട്ടുള്ളത്. അപ്പൊ ഇന്ന് രാജ്യങ്ങൾ കറുത്തവരെന്നോ വെളുത്തവരെന്നോ യാതൊരു വ്യത്യാസവുമില്ല അതെ. നിങ്ങൾക്ക് ഇസ്കോണിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. മായാപൂരിൽ വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്തന്മാരെയും അവിടെ കാണാൻ സാധിക്കും. ആഫ്രിക്കയിലുള്ളത്, അമേരിക്കയിലുള്ളത്, അങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാവരും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. നമ്മൾ ഇവിടെ രാജ്യങ്ങൾ തമ്മിലൊക്കെ ഇവിടെ യുദ്ധങ്ങളും ഇതൊക്കെ ഉണ്ടാവുന്ന അല്ലെ. അത് എന്തുകൊണ്ടാണ്? പ്രഭുപാദർ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. ഭഗവത്ഗീതയിൽ 5:29 അതാണ് ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. ലോകത്തിന് തന്നെ സമാധാനം ലഭിക്കുന്നത് എന്താണ്? ആ തത്വം മനസ്സിലാക്കാതെ കൊണ്ടാണ് ഇന്ന് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങളും ഒക്കെ അല്ലെ. ഇതൊക്കെ എന്റേത് എന്നുള്ള ഒരു വിചാരമുള്ളത് കൊണ്ടാണ്, എന്റെ രാജ്യം, എന്റെ സമ്പത്ത് അല്ലെ, അതൊക്കെ അങ്ങനെയുള്ള വിചാരമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് അല്ലെ. നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ എന്താ പറയുന്നിരുന്നു? ഭക്താരാമയജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ആത്മമാം ശാന്തി വെച്ചത് അല്ലെ. എല്ലാത്തിന്റെയും ഭോക്താവ്, പരമ ആസ്വാദകൻ ഭഗവാനാണ് അല്ലെ. എല്ലാറ്റിന്റെയും നേതാവ് ഭഗവാനാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ യുദ്ധത്തിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. അപ്പൊ എന്റേത് എന്നുള്ള ഒരു വിചാരം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഭഗവാന്റേതാണെങ്കിൽ പിന്നെ എന്തിനാണ് തർക്കം അല്ലെ. എല്ലാം ഭഗവാന്റേത്. ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായതുകൊണ്ട് നമുക്ക് ഇതൊക്കെ അനുഭവിക്കാം അല്ലെ. നമുക്ക് യാതൊരു റെന്റൊന്നും കൊടുക്കാത്ത, നമ്മൾ എത്രയോ വായുവൊക്കെ ശ്വസിക്കുന്നല്ലേ, അതിനൊക്കെ നമ്മൾ കാശ് കൊടുക്കുന്നുണ്ട്? ഒന്നുമില്ല അല്ലെ. ഒക്കെ ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയായതുകൊണ്ട് എല്ലാം. വെള്ളത്തിന് ഇപ്പൊ വേറെ സർക്കാരിന്റെ അണ്ടറിലൊക്കെ ആകുമ്പോൾ നമ്മൾ പൈസ കൊടുക്കണം അല്ലെ. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ കിണറിൽ വെള്ളം ഒക്കെ ലഭിക്കും. അതിന് വെള്ളത്തിന് നമ്മൾ വേറെ ടാക്സ് കൊടുക്കണം? ഒന്നും കൊടുക്കണ്ട അല്ലെ. ഇപ്പൊ ആകാശത്തിൽ വായു ഒന്നിനും ടാക്സ് കൊടുക്കണ്ട അല്ലെ. അപ്പൊ എല്ലാം നമ്മുടെ ഭൂമിയായാലും അതൊക്കെ ഭഗവാന്റേതാണ്. അതൊക്കെ നമുക്ക് തൽക്കാലത്തേക്ക് ഉപയോഗിക്കാൻ ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതാണ്. നമ്മോട് കാരുണ്യം കാണിക്കുന്നത് അല്ലെ. നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ആയതുകൊണ്ട് തന്നെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ലോകങ്ങൾ തമ്മിൽ യുദ്ധങ്ങളും അല്ലെ ആ വിവേചനവും ഒക്കെ ഉണ്ടാവുന്നത്. എല്ലാവർക്കും കൃഷ്ണാബോധം ശ്രീല പ്രഭുപാദർ വിതരണം ചെയ്തു അല്ലെ. കറുത്തവനെന്നോ വെളുത്തവനെന്നോ മറ്റുള്ള മതവിഭാഗമെന്നോ ഒന്നും നോക്കാതെ അല്ലെ. മാർപ്പാപ്പ തന്നെ പറയുകയുണ്ടായി, ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ ഗ്രന്ഥമല്ല, അത് സനാതന ധർമ്മമാണ് എന്ന് പറയുകയുണ്ടായി. എല്ലാവർക്കും ആ പരമമായ ജ്ഞാനം അത് വെളിപ്പെടുത്തുന്നതാണ് ഈ ഭഗവത്ഗീത. അതൊരു മതത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു ഗ്രന്ഥമല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭുപാദർ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ടായി. ഭഗവത്ഗീത വിദേശങ്ങളിലൊക്കെയുള്ള ആ സർവകലാശാലകളിലൊക്കെ ആ സിലബസിന്റെ ഭാഗമായിട്ട് പഠിപ്പിക്കുന്നു. അതൊക്കെ കുട്ടികൾ പഠിക്കുന്നു. നമ്മുടെ ഇവിടെ ഭാരതത്തിലുള്ള ആൾക്കാരാണ് അതിനെല്ലാം പഠിക്കാതെ നിന്ദിക്കുന്നത് അല്ലെ. അപ്പോ അങ്ങനെയുള്ള എല്ലാ ഋഷിമാരും മുനിമാരും എല്ലാവരും
ആരാധിക്കുന്ന ആ ഭഗവാനെയാണ് ഗജേന്ദ്രനും ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ആ ഭഗവാനോടാണ്. എട്ട് 9 ശ്ലോകങ്ങൾ. നവിദ്യതേയസ്യ ച ജന്മ കർമ്മ വാ നമാമരൂപേ ഗുണദോഷ ഏവ വാ തദാപി ലോകോപ്യയ സംഭവായ സ്വമായയാത്യാനനുകൂലമൃച്ഛതി. നവിദ്യതേയസ്യ ച ജന്മ കർമ്മ വാ നാമരൂപേ ഗുണദോഷ ഏവ വാ തഥാപി ലോകോപ്യയ സംഭവായ സ്വമായയാത്യാനനുകൂലമൃച്ഛതി. 9ാമത്തെ ശ്ലോകം. തസ്മൈ നമഃ പരേശായ ബ്രാഹ്മണേ അനന്തശക്തയേ അരൂപായ നമഃ ആശ്ചര്യകർമ്മണി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേ അനന്തശക്തയേ അരൂപായ നമഃ ആശ്ചര്യകർമ്മണി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഭൗതിക ജന്മം, കർമ്മങ്ങൾ, നാമം, രൂപം, ഗുണങ്ങൾ, ദോഷങ്ങൾ ഇവകളൊന്നും ഇല്ല. ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നതിന്റെ ലക്ഷ്യം നിറവേറ്റുന്നതിന് അദ്ദേഹം തന്റെ സ്വന്തം ആന്തരിക ശക്തിയാൽ രാമഭഗവാനെ പോലെ അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ പോലെ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നു. അദ്ദേഹത്തിന് അളവറ്റ ശക്തിയുണ്ട്. ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാത്ത നിരവധി രൂപങ്ങളിൽ അദ്ദേഹം അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. ആയതിനാൽ അദ്ദേഹം പരബ്രഹ്മനാകുന്നു. അദ്ദേഹത്തിന് ഞാനെന്റെ ആദരങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ നമ്മൾ പഠിച്ചു ഭഗവാന്റെ എന്താണ് ആ ജന്മം, കർമ്മം അല്ലെ, അതൊന്നും എന്താണ് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു 4:9 ജന്മകർമ്മചമേ ദിവ്യം. ഇതൊക്കെ ദിവ്യമാണ്. ഒരു സാധാരണ വ്യക്തിയുടേതുപോലുള്ള അവതാരമല്ല ഭഗവാന്റേത് അല്ലെ. ഭഗവാന്റെ ലീലകള് ഇതൊക്കെ ദിവ്യമായിട്ടുള്ളതാണ്. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വ അദ്ദേഹം പുനർജന്മ നൈതിമാമേതി സോർജിനം. അപ്പൊ ഭഗവാന്റെ ആ അവതാരത്തെക്കുറിച്ചും ലീലകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാല് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാം. പിന്നീട് ഈ ഭൗതിക ലോകത്തില് പിറക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറയും അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ ലീലകളും അവതാരങ്ങളൊക്കെ ദിവ്യമായത് കൊണ്ടാണ് അല്ലെ. നമ്മളൊരു സാധാരണ വ്യക്തിയെ പല ആൾക്കാരുടെയും വലിയ മഹാത്മാക്കളുടെ ഒക്കെ ജീവചരിത്രമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പഠിച്ചേക്കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവും. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പഠിക്കും അല്ലെ. അതുകൊണ്ട് യാതൊരു കാര്യമില്ല. എന്താണ് നമുക്ക് എന്തെങ്കിലും ജോലി നേടാൻ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്നല്ലേ. എന്നാൽ ഭഗവാന്റെ കാര്യങ്ങൾ അതല്ല. ഭഗവാനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് ദിവ്യമാണ് അല്ലെ. ഭഗവാന് ഏത് രൂപത്തിൽ വേണ്ടിക്കലും ഇവിടെ അവതരിക്കാം അല്ലെ. അപ്പോ ഇവിടെ ശ്രീരാമചന്ദ്ര ഭഗവാൻ ആ മര്യാദ പുരുഷോത്തമനായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. അപ്പോ ഇവിടെ അവതരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവതരിക്കുന്നത്. എന്നാൽ സാധാരണ ജനങ്ങൾ എന്താണ് ആ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർ ഒരു സാധാരണ വ്യക്തിയായി ഒരു സാധാരണ മനുഷ്യനെ പോലെ കരുതുന്നു അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് എന്താണ് ആ അവചാനന്തി മാമൂട മാനുഷം തനുമാസുക. ആ മൂടന്മാരാണ് അങ്ങനെ ഭഗവാനെയൊക്കെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ ഏത് രൂപത്തിൽ വേണ്ടിക്കലും അവതരിക്കാം. അതിന്റെ ഭാവാർത്ഥത്തിലേക്ക് പോവാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ഗുണാംശദോഷാംശ ചമുനേ വ്യതീത സമസ്ത കല്യാണ ഗുണാത്മകോഹി. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഭൗതിക രൂപമോ ഗുണങ്ങളോ ദോഷങ്ങളോ ഇല്ല. അദ്ദേഹം ആധ്യാത്മികവും ആധ്യാത്മിക ഗുണങ്ങളുടെ ഏക സംഭരണിയുമാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭഗവത്ഗീത
പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ 4:8 പറഞ്ഞിട്ടുള്ളത് പോലെ പരിത്രാണായ സാധുന വിനാശായ ച ദുഷ്കൃതാം, ഭക്തന്മാരെ രക്ഷിക്കാനും അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്യുന്ന ഭഗവാന്റെ കർമ്മങ്ങളെല്ലാം അതീന്ദ്രിയമാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ നിഗ്രഹിക്കപ്പെടുന്ന ഏതൊരുവനും ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ഭക്തന് ലഭിക്കുന്ന അതേ ഫലം ലഭിക്കുന്നു. ഇരുവരും അതീന്ദ്രിയതമായി ഉയർത്തപ്പെടുന്നു. ഭക്തൻ ആധ്യാത്മിക ലോകങ്ങളിലേക്ക് നേരിട്ട് ഉയർത്തപ്പെടുകയും പരമോന്നതനായ ഭഗവാന്റെ സഹചാരിയായി തീരുകയും ചെയ്യുമ്പോൾ അസുരന്മാർ ഭഗവാന്റെ അവ്യക്തിഗത തേജസ്സായ ബ്രഹ്മലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നതാണ് ഏക വ്യത്യാസം. ഇരുവരും എങ്ങനെ തന്നെയായാലും അതീന്ദ്രമായി ഉയർത്തപ്പെടുന്നു. ഭഗവാൻ അസുരന്മാരെ വധിക്കുന്നത് തികച്ചും ഈ ഭൗതിക ലോകത്തിലെ നിഗ്രഹം പോലെയല്ല. അദ്ദേഹം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നത് പോലെ തോന്നിക്കുമെങ്കിലും അദ്ദേഹം നിർഗുണൻ, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനാണ്. അദ്ദേഹത്തിന്റെ നാമം ഭൗതികമല്ല. ആകുന്ന പക്ഷം ഒരുവനെ ഹരേ കൃഷ്ണ ഹരേ രാമ ജപിക്കുന്നതിലൂടെ എങ്ങനെ മോചനം നേടാൻ കഴിയും? രാമൻ, കൃഷ്ണൻ തുടങ്ങിയ ഭഗവാന്റെ നാമങ്ങൾ രാമൻ, കൃഷ്ണൻ എന്നീ വ്യക്തികളിൽ നിന്ന് വിഭിന്നങ്ങളല്ല. അപ്രകാരം ഒരുവൻ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിലൂടെ രാമനോടും കൃഷ്ണനോടും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോട് നിരന്തരം സഹവസിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവൻ മോചിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. നാരായണന്റെ നാമം ഉച്ചരിച്ചതിലൂടെ എല്ലായ്പ്പോഴും തന്റെ കർമ്മങ്ങൾക്ക് അതീന്ദ്രനായി നിലകൊള്ളാൻ കഴിഞ്ഞ അജാമിളൻ ഇതിനൊരു പ്രായോഗിക മാതൃകയാണ്. അജാമിളന്റെ കാര്യത്തിൽ ഇത് സത്യമാണെങ്കിൽ പരമോന്നതനായ ഭഗവാന്റെ കാര്യത്തിൽ എന്ത് പറയാൻ? ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലേക്ക് ആഗതനാകുമ്പോൾ അദ്ദേഹം പദാർത്ഥത്തിന്റെ ഉൽപ്പന്നമാകുന്നില്ല. ഭഗവത്ഗീതയിൽ ഉടനീളം ഇത് ശരിവെച്ചിട്ടുണ്ട്. ജന്മ കർമ്മച്ചമേ ദിവ്യം അവചാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം. അതുകൊണ്ട് പരമദിവ്യോത്തമമായ പുരുഷനായ ഭഗവാൻ രാമൻ അല്ലെങ്കിൽ കൃഷ്ണൻ നമ്മുടെ പ്രയോജനത്തിന് വേണ്ടി അതീന്ദ്രിയമായി പ്രവർത്തിക്കുവാനാണ് താഴേക്കിറങ്ങി വരുന്നത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ ഒരു സാധാരണ മനുഷ്യജീവിയായി പരിഗണിക്കരുത്. ഭഗവാൻ വരുമ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ശക്തിയുടെ അടിസ്ഥാനത്തിലാണ്. സംഭവാമി ആത്മമായ ഭഗവാൻ ആഗതനാകുന്നത് ഭൗതിക ശക്തിയുടെ സമ്മർദ്ദത്താൽ അല്ലാത്തത് കൊണ്ട് അവിടുന്ന് സദാ അതീന്ദ്രിയനാണ്. ഒരുവൻ പരമോന്നതനായ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യജീവിയായി കാണരുത്. ഭൗതിക നാമങ്ങളും രൂപങ്ങളും കളങ്കപ്പെട്ടവയാണ്. പക്ഷെ ആധ്യാത്മിക നാമവും ആധ്യാത്മിക രൂപവും അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ തിരുനാമം തമ്മിൽ യാതൊരു വ്യത്യാസമില്ല അല്ലെ. കലികാലേ നാമരൂപേ കൃഷ്ണ അവതാരം എന്ന് പറയുന്നു. കലികാലത്തിലെ ഭഗവാൻ നാമത്തിന്റെ രൂപത്തില് അവതരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന് ഏത് രൂപത്തിൽ വേണ്ടെങ്കിലും അവതരിക്കാം അല്ലെ. ഭഗവാൻ എന്താണ്? ആ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു എന്താണ്? ആ പരിത്രാണായ സാധുന വിനാശായ ചതുർക്കാൻ, എന്താണ്? സാധുക്കളെയൊക്കെ സംരക്ഷിക്കാൻ, ഭക്തന്മാരെ സംരക്ഷിക്കാൻ, ദുഷ്കൃതികളൊക്കെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. ഇപ്പൊ ഭഗവാന് മനുഷ്യന്റെ രൂപത്തിലാണ് അവതരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി 21 കിലോമീറ്ററിലുള്ള ഗോവർദ്ധന പർവ്വതം വലിയ വലിയ പാറക്കല്ലുകളും ഗുഹകളും മറ്റുള്ള വലിയ വലിയ മരങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ആ ഗോവർദ്ധന പർവ്വതത്തെ ഒരു ചെറിയ ഒരു കുടയെടുത്ത് ഉയർത്തിയ പോലെ, ഒരു കൂണൊക്കെ പിടിച്ച പോലെ തന്റെ ഇടത് കൈയുടെ ചെറുവിരല് എന്താണ് ഏറ്റവും നമുക്കൊക്കെ ശക്തി കുറവുള്ളത് ഇടത് കൈ ആയിരിക്കും അല്ലെ. ഇടത് കൈയുടെ ഏറ്റവും ചെറിയ വിരല് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത്രയും ശക്തി കുറഞ്ഞത് നമുക്കൊക്കെ അല്ലെ. എന്നാൽ ഭഗവാന് ആ ഇടത് കൈയുടെ ചെറുവിരലിന്റെ ഒരു നഖത്തിന്റെ മുകളിലാണ് ആ ഈ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുന്നത്. ഒരു സാധാരണ വ്യക്തിക്ക് സാധിക്കുന്നതാണോ? അല്ല അല്ലെ. ആ ഗോവർദ്ധന പർവ്വതത്തിലെ ഒരു ശില തന്നെ ഒരു വ്യക്തിക്ക് എടുത്തുയർത്താൻ സാധിക്കില്ല, അത്രയും ഭാരമുള്ളതാണ്. അപ്പൊ അതൊക്കെ ഭഗവാൻ ചെയ്തല്ലേ ഒരു സാധാരണ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഭഗവാൻ ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കേണ്ട ഈ അർജുനന് അല്ലെ. അതൊന്നും ഒരു സാധാരണ വ്യക്തിക്ക് സാധിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെന്താണ്? ആ കാളിയന്റെ മുകളിൽ നൃത്തം ചെയ്യുകയുണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ നിർവഹിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഭഗവാന്റേത് എന്താണ്? ആ അവതാരങ്ങളും ലീലകളും ഒക്കെ ദിവ്യമാണ്, അതീന്ദ്രിയമാണ്. അത് നമ്മള് സാധാരണ ഒരു മനുഷ്യന്റെ പോലെ ഒരിക്കലും കാണരുത്. ഇപ്പൊ ഭഗവാന്റെ തിരുനാമം അല്ലെ, നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഇവിടെ ഉദാഹരണം പറയുന്നു അജാമിളൻ. അജാമിളൻ എന്താണ്? ജീവിതകാലം മുഴുവൻ കുറെ മോശം പ്രവൃത്തികൾ, ആദ്യം ഭക്തിയുത സേവനങ്ങൾ ചെയ്തിരുന്നു പിതാവിന്റെ കൂടെ. പിന്നീട് അദ്ദേഹം വഴിതെറ്റി കാട്ടിലെത്തുകയും അങ്ങനെ അതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ വിവരിച്ചല്ലേ ക്ലാസ്സിലൊക്കെ.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നീട് ആ മോശപ്പെട്ട നിലയിൽ ജീവിച്ചു, ധാരാളം അധർമ്മങ്ങൾ പ്രവർത്തിച്ചു. അപ്പോ ആ യമരാജന്റെ ആ എഴുത്തുകാരനായിട്ടുള്ള ചിത്രഗുപ്തൻ തന്നെ കുറെ എഴുതി വെച്ചു പാപങ്ങൾ. അപ്പൊ ഇത്രയും പാപങ്ങൾ ചെയ്തിട്ടും എന്താണ് ആ യമകിങ്കരന്മാർ പോയിട്ട് അവർക്ക് അജാമിളിനെ യമകിങ്കരന്മാർക്ക് ആ യമരാജന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല, അല്ലെ, കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്താണ് ആ നാരായണ എന്ന് ഒരിക്കൽ വിളിച്ചു. ഒരിക്കൽ ആരെ വിളിച്ചിട്ടുള്ളത്? സ്വന്തം മകനെയാണ് വിളിച്ചത്, അല്ലെ. അപ്പോ ആ ഭഗവാന്റെ നാമമാണെന്ന് വിചാരിച്ചു കൊണ്ടല്ല ചെയ്തത്, അല്ലെ, നാമ ആഭാസ്. അങ്ങനെ വിളിച്ചിട്ടും എന്താണ് ആ അജാമിളിനെ സംരക്ഷിക്കാൻ വിഷ്ണുദൂതന്മാർ എത്തുകയുണ്ടായി, അല്ലെ. അങ്ങനെ അജാമിളിന്റെ രണ്ടാമതൊരു ചാൻസ് കൂടി കൊടുത്തിട്ട് പിന്നീട് അദ്ദേഹം കൂടുതൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭഗവാൻ ധാമത്തിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ അത്രയും കാരുണ്യാവും. ഭഗവാനെ അല്ല വിളിച്ചത്, അറിയാത്ത തന്റെ മകനെ വിളിച്ചു, അല്ലെ. എന്താണ് അതും ഭഗവാന്റെ കാരുണ്യം തന്നെ. അങ്ങനെയുള്ള പേരൊക്കെ ഇടാനായിട്ട്, അല്ലെ. നമുക്ക് ഇന്ന് പേരൊക്കെ നോക്കിക്കഴിഞ്ഞാല് യാതൊരു എന്താണ് അർത്ഥം തന്നെ കണ്ടില്ല. പണ്ട് അങ്ങനെയെങ്കിലും ഭഗവാന്റെ നാമം വിളിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ, ആ ഒരിക്കൽ തന്നെ എന്താണ് ഒരിക്കലും ഭഗവാന്റെ ആ കൃഷ്ണ എന്ന് ഉച്ചരിച്ചാൽ തന്നെ അത്രയും വളരെ ശക്തിയാണെന്ന് പറയുന്നു. കോടിക്കണക്കിന് സൂര്യഗ്രഹണ സമയത്ത് കോടിക്കണക്കിന് പശുക്കളെ ദാനം ചെയ്തതിനും പിന്നെ മറ്റുള്ള പുണ്യ നദികളിലൊക്കെ കുളിച്ചതിനും അവിടെയൊക്കെ അനേക സംവത്സരം വസിച്ചതിലും ഒക്കെ പുണ്യം. പിന്നെ എന്താണ് ആ മേരുപർവ്വതത്തോളം സ്വർണം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തതിലും ഒക്കെ ഫലം ലഭിക്കും കൃഷ്ണ എന്ന് ഒരിക്കല് വിളിച്ചാൽ തന്നെ, അല്ലെ. നമ്മൾ പഠിച്ചു ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ തന്നെ, അല്ലെ, അത് വിഷ്ണു സഹസ്രനാമം 16 പ്രാവശ്യം ചൊല്ലുന്നതിന് തുല്യമാണെന്ന് പറയുന്നു. അത്രയും കൃഷ്ണ എന്താണ് ആ വിഷ്ണു സഹസ്രനാമം 3 പ്രാവശ്യം ജപിക്കുന്നതിന് തുല്യമാണ് രാമ എന്ന് ഒരിക്കലും ജപിച്ചാൽ തന്നെ, അല്ലെ. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നമ്മള് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ 4 പ്രാവശ്യം കൃഷ്ണ എന്ന് പറഞ്ഞാൽ, പിന്നെ ഹരേ രാമ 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 ഹരേ ഹരേ 4 പ്രാവശ്യം രാമ എന്ന് പറഞ്ഞാൽ, അപ്പോ ടോട്ടൽ 16 പ്രാവശ്യം വിഷ്ണു സഹസ്രനാമം ജപിച്ചതിന് തുല്യമാണ് നമ്മള് ഒരു പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒറ്റൊരു പ്രാവശ്യം ജപിച്ചാൽ തന്നെ. നമ്മൾ 108 മുത്തുകളിൽ 108 പ്രാവശ്യം ജപിക്കുന്നു, അല്ലെ. അപ്പൊ അങ്ങനെ ദീക്ഷയൊക്കെ എടുത്തവരൊക്കെ അങ്ങനെ 108 × 16 മാല ജപിക്കുന്നു. അപ്പോ ഒരു വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ നമുക്ക് കുറെ സമയം വേണം, 10 മിനിറ്റിൽ ഒക്കെ കൂടുതൽ വേണ്ടി വരും, അല്ലെ. അപ്പോ അതൊക്കെ എന്താണ് കുറച്ച് കഠിനമായിട്ടുള്ള ശ്ലോകങ്ങൾ. അപ്പൊ മഹാപ്രഭു ഏറ്റവും ഈസി ആക്കി തന്നു നമുക്ക് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മതി എന്നുള്ളത്, അല്ലെ. എല്ലാവർക്കും യാതൊരു നിയമനിബന്ധനയും ഒന്നുമില്ല, അല്ലെ. ഓ അതിനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ എന്താണ് സംസ്കൃതം പഠിക്കുക ഒന്നും വേണ്ട, അല്ലെ. ഇത് ആർക്കും ജപിക്കാൻ സാധിക്കുന്ന. അപ്പൊ ഇവിടെ പറയുന്ന അജാമിളൻ അങ്ങനെ ഭഗവാനെ ഉദ്ദേശിച്ചിട്ടല്ല ജപിച്ചത്, അല്ലെ. എന്നിട്ടും ഭഗവാൻ കാരുണ്യം കാണിക്കുകയുണ്ടായി. നമ്മൾ കുറെ കാര്യങ്ങൾ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. പൂതന ഭഗവാൻ എന്നെ വധിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്, അല്ലെ. വിഷം കൊടുത്തിട്ട് വിഷം പുരട്ടിയിട്ടുള്ള ആ പാല് കൊടുത്തിട്ട് ഭഗവാനെ വധിക്കാനായിട്ട്. എന്നിട്ടും പൂതനക്ക് എന്താണ് ആ ശ്രീമദ് ഭാഗവതത്തിൽ അതിനെ കുറിച്ച് പറഞ്ഞു. ആ പൂതനയ്ക്ക് പോലും ഭഗവാൻ മോക്ഷം നൽകിണ്ടായി. അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് മോക്ഷം നൽകിണ്ടായി. അപ്പൊ ഭഗവാൻ ആർക്ക് വേണ്ടിക്കലും മുക്തി നൽകും, അല്ലെ. അപ്പൊ നമുക്കറിയാം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധകളത്തിൽ മരിച്ചു വീണ എല്ലാവരും ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് അവരൊക്കെ മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ആ ഭഗവത് ധാമത്തിലേക്ക് പോവാൻ സാധിച്ചു. അവർക്കൊന്നും ചിലപ്പോൾ എന്താണ് ആ അധർമ്മത്തിന്റെ പക്ഷത്തിൽ നിൽക്കുന്ന ദുര്യോധനന്റെ കൂടെ നിൽക്കുന്ന അവരൊക്കെ അധർമ്മികളാണ്. അവർക്ക് യാതൊരു യോഗ്യതയും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ആ ശരീരം ഉപേക്ഷിച്ചത് കൊണ്ട് തീർച്ചയായിട്ടും അവരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു, അല്ലെ. അസുരന്മാരൊക്കെ ഭഗവാനെ വധിക്കാനായിട്ട് പുറപ്പെട്ടിരിക്കുന്നവർ, അല്ലെ. അപ്പൊ അവർക്കും മോക്ഷം ലഭിച്ചു. അവർക്കെന്നാലും അതിൻ്റെ അകത്തുള്ള സായുജ്യ മുക്തിയാണ് ലഭിക്കുക. അതില് ആ ബ്രഹ്മജ്യോതിസില് ലയിക്കുന്നതായിട്ടുള്ള മുക്തിയാണ്. അപ്പൊ ഭക്തന്മാരെന്താ ചെയ്യുന്നത്? ഭക്തന്മാർക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേർന്നിട്ട് ഭക്തിയുടെ സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, അല്ലെ. അതിന്റെ പരിശീലനമാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ യഥാർത്ഥത്തില് ജീവേര സ്വരൂപ നിത്യര കൃഷ്ണദാസൻ, കൃഷ്ണന്റെ നിത്യദാസൻ എന്നുള്ളതാണ് നമ്മുടെ
യഥാർത്ഥമായിട്ടുള്ള പദവി അല്ലെ. അപ്പൊ നമുക്ക് അതിന്റെ പ്രാക്ടീസാണ് ഇവിടെ നമ്മൾ കൃഷ്ണാബോധം പരിശീലിക്കുന്നത്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു. തിരിച്ചിട്ട് നമുക്ക് ഗോലോക വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെ എന്തേ ചെയ്യണ്ടു? ഈ ഭക്തിയുടെ സേവനങ്ങൾ മാത്രം ചെയ്താൽ മതി. അവിടെ ജോലിക്ക് പോവോ വേറൊരു കാര്യങ്ങൾ ചെയ്യണ്ട. നമുക്ക് ഒരേ ഒരു കാര്യം ചെയ്യാനുള്ളൂ, ഭക്തിയുടെ സേവനങ്ങൾ മാത്രം. നമുക്ക് 10ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസ്സേദസാമപി നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസ്സേദസാമപി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഏവരുടെയും ഹൃദയത്തിൽ സാക്ഷിയായി വർത്തിക്കുന്ന, സ്വയം പ്രകാശിക്കുന്ന പരമാത്മാവും വ്യക്തിഗത ആത്മാവിനെ ബോധദീപ്തനാക്കുന്നവനും മാനസിക വ്യായാമം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അവബോധം കൊണ്ടോ പ്രാപിക്കാൻ കഴിയാത്തവനുമായ പരമദിവ്യത്വം പുരുഷനായ ഭഗവാന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഭാവാർത്ഥം. ശ്രീപ്രഭുപാദിക്ക് ജയ്. പരമദിവ്യത്വം പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ മാനസികമോ ശാരീരികമോ അല്ലെങ്കിൽ ബുദ്ധിപരമോ ആയ വ്യായാമങ്ങൾ കൊണ്ടൊന്നും വ്യക്തിഗത ആത്മാവിനെ മനസ്സിലാക്കാൻ കഴിയില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കാരുണ്യത്തിലാണ് വ്യക്തിഗത ആത്മാവിന് ജ്ഞാനമുണ്ടാകുന്നത്. അതുകൊണ്ട് ഭഗവാനെ ഇവിടെ ആത്മപ്രദീപ എന്ന് വിളിച്ചിരിക്കുന്നു. എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കാൻ കഴിയുന്നതും എന്നാൽ ആരാലും പ്രകാശിപ്പിക്കാൻ കഴിയാത്തതുമായ സൂര്യനെ പോലെയാണ് ഭഗവാൻ. ആയതിനാൽ പരമോന്നതനെ അറിയണമെന്ന് ഗൗരവമായി ഇച്ഛിക്കുന്ന ഒരാൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ അദ്ദേഹത്തിൽ നിന്ന് തന്നെ അറിവിന്റെ വെളിച്ചം നേടണം. അല്ലാത്ത ഒരുവനും അവന്റെ മാനസികമോ ശാരീരികമോ ബുദ്ധിപരമോ ആയ ശക്തികൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനെ ഭഗവാനെ അറിയാനാവില്ല. നമ്മള് പഠിച്ചല്ലേ, സർവസ്യ സന്നിവിഷ്ടോ എന്ന് പറഞ്ഞ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു. നമ്മൾ പഠിച്ചു. നമ്മൾ ഭഗവാനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം കൊണ്ടോ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. ഭൗതികമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ നമ്മുടെ ഭൗതിക ജ്ഞാനം കൊണ്ടോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. എങ്ങനെയാണ് സാധിക്കുക? ഭഗവാൻ പറയുന്നു ഭക്തിയാമാം അഭിജാനാതി അല്ലെ. ഭക്തിയിൽ കൂടി മാത്രമേ, ഭക്തിയുടെ സേവനത്തിലൂടെയോ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ മറ്റുള്ള നമ്മുടെ എന്താണ് ഇന്ദ്രിയങ്ങൾ അല്ലെ, നമ്മുടെ പരിമിതമായ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് നമുക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് ശ്രീകൃഷ്ണനാമാദി നാഭവേദ്ഗ്രാഹിന്ദ്രിയ സേവേന്മുഖേഹി ജിഹ്വാദി സ്വയമേവ സ്ഫുരതി. ഭഗവാന്റെ ആ നാമം, ലീല, രൂപം, ഗുണങ്ങൾ ഇവയൊക്കെ മനസ്സിലാക്കണ്ടെങ്കിൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല. എങ്ങനെ സാധിക്കുള്ളൂ? ഭക്തിയുടെ ഭഗവത് സേവനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ആ ഭക്തിയുടെ ഭഗവത് സേവനം നമ്മൾ നാവിൽ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞു. ആദ്യം നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അത് നമ്മളെ ശുദ്ധീകരിക്കും. ഭഗവത് പ്രസാദം കഴിക്കുക, അപ്പോൾ അതും നമ്മളെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് ക്രമേണ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. നമ്മൾ ചതുർശ്ലോകി ഭഗവത്ഗീതയിലുള്ള ചതുർശ്ലോകത്തിലൊക്കെ നമ്മൾ പഠിച്ചു. ഭഗവാൻ തന്നെ നമുക്ക് ആ ജ്ഞാനദീപം കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരത്തെയൊക്കെ നീക്കുന്നു അല്ലെ. ഭഗവാൻ തന്നെ സ്വയം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ഒരു ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിൽ തന്നെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ, ചൈത്യ ഗുരുവായിരിക്കുന്ന ആ ഭഗവാൻ തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം വെളിപ്പെടുത്തി തരുന്നു. ഇനി 11ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം.
സ്വാത്തേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്യത നമ കൈവല്യനാഥായ നിർവാണ സുഖ സംവിദേ. സ്വാത്തേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്യത നമ കൈവല്യനാഥായ നിർവാണ സുഖ സംവിദേ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭക്തിയോഗത്തിന്റെ അതീന്ദ്രിയാസ്തിത്വത്തിൽ കർമ്മം ചെയ്യുന്ന പരിശുദ്ധ ഭക്തന്മാരാൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അദ്ദേഹം കളങ്കരഹിതമായ സുഖം നൽകുന്നവനും അതീന്ദ്രിയ ലോകത്തിന്റെ നാഥനുമാകുന്നു. അതിനാൽ ഞാൻ അദ്ദേഹത്തിന് എൻ്റെ ആദരങ്ങൾ അർപ്പിക്കുന്നു. ഭാവാർത്ഥം ശിവപ്രഭുപാദ് ജയ്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഭക്ത്യാമാം അഭിജാനാതി യാവാൻ യശാസ്മി തത്വത. ഒരുവന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സത്യത്തിൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൻ നിർബന്ധമായും ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിരതനാകണം. ഈ കർമ്മങ്ങൾ സത്വം അഥവാ ശുദ്ധസത്വം എന്ന് വിളിക്കപ്പെടുന്നു. ഭൗതിക ലോകത്തിൽ ഒരു പരിശുദ്ധ ബ്രാഹ്മണന്റെ ലക്ഷണങ്ങളായ സാത്വിക കർമ്മങ്ങൾ ശ്ലാഘിക്കപ്പെടുന്നു. പക്ഷേ ഭക്തിയുത സേവന കർമ്മങ്ങൾ ശുദ്ധസത്വമാണ്. മറ്റു വാക്കുകളിൽ അവ അതീന്ദ്രിയ തലത്തിലാണ്. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഒരാൾക്ക് പരമപുരുഷനെ അറിയാൻ കഴിയുകയുള്ളൂ. ഭക്തിയുത സേവനം നൈഷ്കർമ്മ്യം എന്ന് വിളിക്കപ്പെടുന്നു. ഭൗതിക കർമ്മത്തിന്റെ കേവല നിരാകരണം മതിയാവുകയില്ല. നൈഷ്കർമ്മ്യം അപ്പി അച്യുത ഭാവവർജിതം. ഒരുവൻ കൃഷ്ണാബോധ സംബന്ധിയായ കർമ്മങ്ങൾ ചെയ്യാതെ ഭൗതിക കർമ്മങ്ങൾക്ക് വിരാമമിടുന്നത് സഹായകമാവില്ല. വളരെ ഔന്നത്യത്തിലുള്ള പല സന്യാസി ശ്രേഷ്ഠന്മാരും നൈഷ്കർമ്മ്യം ഭൗതിക കർമ്മങ്ങളിൽ നിന്ന് മോചനം നേടാമെന്ന പ്രതീക്ഷയോടെ കർമ്മങ്ങൾ അവസാനിപ്പിക്കാറുണ്ടെങ്കിലും അവർ പരാജിതരായി ഭൗതിക തലത്തിലേക്ക് തിരിച്ചു വന്ന് ഭൗതികരായ വ്യക്തികളെ പോലെ വീണ്ടും കർമ്മങ്ങളിൽ മുഴുകാറുണ്ട്. പക്ഷേ ഒരുവൻ ഒരിക്കൽ ഭക്തിയോഗത്തിന്റെ ആധ്യാത്മിക കർമ്മങ്ങളിൽ മുഴുകിയാൽ അവന് പിന്നീട് പതനം സംഭവിക്കില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം എല്ലാവരെയും എല്ലായ്പ്പോഴും ആധ്യാത്മിക കർമ്മങ്ങളിൽ വ്യാപൃതരാക്കാനുള്ള ഒരു ഉദ്യമമാണ്. ആധ്യാത്മിക കർമ്മങ്ങളിൽ വ്യാപൃതനാകുന്നതോടെ ഒരുവന് ഭൗതിക കർമ്മങ്ങൾക്ക് അതീന്ദ്രനാകാൻ കഴിയും. ഭക്തിമാർഗത്തിന്റെ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം ഒരുവനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കുന്നതിലേക്ക് നയിക്കും. അതുകൊണ്ട് ഇവിടെ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ സ്വാത്തേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്യത. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭക്തിയോഗത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വത്തിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധ ഭക്തന്മാരാൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ഗോപാലതാപനിഷത്ത് പറയുന്നു, ഭക്തിർ അസ്യ ഭജനം തത് ഇഹാമുത്രോപാധി നൈരാസ്യേനൈവ മാമുഷ്മിൻ മനസ കൽപ്പനം ഏതത് ഏവ ച നൈഷ്കർമ്മ്യം. നൈഷ്കർമ്മത്തിന്റെ ഒരു നിർവചനമാണിത്. ഒരുവൻ ഇവിടെയോ ഉന്നത ലോകങ്ങളിലോ ഈ ജീവിതത്തിലോ ഭാവി ജീവിതത്തിലോ ആസ്വാദനത്തിനുള്ള ഭൗതിക ഏച്ഛകളില്ലാതെ പൂർണ്ണമായും കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ മുഴുകുമ്പോൾ അവൻ നൈഷ്കർമ്മ്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. അന്യാഭിലാഷിത ശൂന്യം. ഒരുവൻ മാലിന്യമുക്തനാവുകയും ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുമ്പോൾ നൈഷ്കർമ്മ്യ തലത്തിലാകും. അത്തരം അതീന്ദ്രിയ ഭക്തിയുത സേവനത്താൽ ഭഗവാൻ സേവിക്കപ്പെടുന്നു. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നമ്മൾ പഠിച്ചു അല്ലെ, ഭക്തിയുത കൃഷ്ണാബോധം എന്താണ്? ശുദ്ധ സത്വഗുണത്തിലാണെന്ന് പറഞ്ഞു അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അത് ശുദ്ധ സത്വഗുണത്തിലാണെന്ന് പഠിച്ചു അല്ലെ. സത്വഗുണം നല്ലത് തന്നെയാണ് അല്ലെ, നമ്മൾ പഠിച്ചു. സത്വഗുണവും നമ്മളെ ഇവിടെ ബന്ധിക്കും, ജ്ഞാനത്താലും സുഖത്താലും ഇവിടെ ബന്ധിക്കുമെന്ന് നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോഴേ ആ സത്വഗുണത്തിനും ഉപരിയായിട്ടുള്ള ശുദ്ധ സത്വഗുണത്തിലാണ് ആ
ശ്രീകൃഷ്ണ ഭക്തന്മാര്, ആ കൃഷ്ണാബോധത്തുള്ളവര് പ്രവർത്തിക്കുന്നത് അല്ലെ. അവരെപ്പോഴും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ പഠിച്ചു, ആ ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഭക്തിയുത സേവന കർമ്മങ്ങൾ അത് അകർമ്മമാണ്. അതിന് യാതൊരു കർമ്മഫലങ്ങളുമില്ല അല്ലെ. മറ്റുള്ളതൊക്കെ ഇവിടെ കർമ്മഫലങ്ങളാല് നമ്മളെ ബന്ധിക്കും. എന്നാൽ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഭക്തിയുത സേവനങ്ങളൊക്കെ അത് അകർമ്മത്തിൽ വരുന്നതാണ്. ഇപ്പോ 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ അതില് ആദ്യത്തെ എന്താണ്? ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ. പിന്നെ കീർത്തനം, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവത്ഗീത പാരായണം ചെയ്യുക, ഭാഗവതം പാരായണം ചെയ്യുക, ഇതൊക്കെ എന്താണ്? ആ കീർത്തനമാണ് അല്ലെ. പിന്നെ സ്മരണം, ഭഗവാനെ കുറിച്ച് ഓർക്കുക, ഭഗവാന്റെ ആ പാദപങ്കജങ്ങൾ ഓർക്കുക. പിന്നെ പാദസേവനം, ഭഗവാന്റെ ആ ക്ഷേത്രങ്ങൾ പ്രദക്ഷിണം ചെയ്യുക, ഭഗവാന്റെ ധാമുകൾ സന്ദർശിക്കുക, ഇതൊക്കെ പാദസേവനമാണ്. അപ്പൊ ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളുണ്ട് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. ഭക്തിയാമാം അഭിജാനത്, ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നു. ഈ 12ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സർവവ്യാപിയായ വാസുദേവ ഭഗവാനും നരസിംഹദേവ് ഭഗവാനെ പോലുള്ള ഭഗവാന്റെ ഭീകര രൂപത്തിനും ഭഗവാന്റെ മൃഗരൂപത്തിനും വരാഹദേവനെ പോലുള്ള അവ്യക്തിഗത വാദം പ്രബോധിപ്പിച്ച ദത്താത്രേയ ഭഗവാനും ശ്രീ ബുദ്ധ ഭഗവാനും ഭഗവാന്റെ മറ്റെല്ലാ അവതാരങ്ങൾക്കും ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭൗതിക ഗുണങ്ങളില്ലാത്തവനും പക്ഷേ ഈ ഭൗതിക ലോകത്തിനുള്ളിൽ സത്വരജസ് തമോ ഗുണങ്ങൾ സ്വീകരിച്ചവനുമായ ഭഗവാനായി ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവ്യക്തിഗത ബ്രഹ്മജ്യോതിസിനും ഞാൻ എൻ്റെ ആദരപൂർവമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഭൗതിക രൂപമില്ലെങ്കിലും തന്റെ ഭക്തന്മാരെ രക്ഷിക്കുന്നതും അസുരന്മാരെ വധിക്കുന്നതിനും അദ്ദേഹം എണ്ണമറ്റ രൂപങ്ങൾ സ്വീകരിക്കുന്നതായി മുൻ ശ്ലോകങ്ങൾ വിവരിച്ചിരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഒരു നദിയിലെ ഓളങ്ങൾ കണക്ക് ധാരാളം അവതാരങ്ങളുണ്ട്. നദിയിലെ ഓളങ്ങൾ അനുസ്യൂതം പ്രവഹിക്കുന്നതിനാൽ ആർക്കും അവയെ എണ്ണിത്തിട്ടപ്പെടുത്താനാവില്ല. അതുപോലെ സ്ഥലകാലങ്ങളുടെയും വ്യക്തികളുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെയാണ് പ്രത്യക്ഷപ്പെടുന്നതെന്ന് ആർക്കും കണക്കാക്കാനാവില്ല. ഭഗവാൻ നിരന്തരം പ്രത്യക്ഷപ്പെടുന്ന ഭഗവത്ഗീത 4:7 ശ്രീകൃഷ്ണൻ പറയുന്നത് പോലെ യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോഴൊക്കെ എവിടെയൊക്കെ ധർമാചരണത്തിന് ക്ഷയം സംഭവിക്കുന്നുവോ അല്ലയോ ഭരതന്റെ പിൻഗാമി, എപ്പോഴൊക്കെ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴൊക്കെ ഞാൻ സ്വയം അവതരിക്കുന്നു. ഭൗതിക ലോകത്തിൽ കൃഷ്ണാവബോധത്തിൽ നിന്ന് വ്യതിചലനം സംഭവിക്കാൻ എല്ലായ്പ്പോഴും സാധ്യതകളുണ്ട്. അതിനാൽ കൃഷ്ണനും അദ്ദേഹത്തിന്റെ ഭക്തന്മാരും അത്തരം ദൈവരാഹിത്യത്തെ നിഷേധിക്കുന്നതിന് സദാ വിവിധ രൂപങ്ങളിൽ പ്രവർത്തിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ജ്ഞാനഭാവത്തിന് പ്രാധാന്യം നൽകുന്ന അവ്യക്തിഗതവാദികൾ പോലും ഭഗവാന്റെ തേജസ്സിൽ ലയിക്കുവാൻ കാക്ഷിക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ രൂപത്തിലും അസ്തിത്വത്തിലും വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികൾക്കായി അദ്ദേഹത്തിന്റെ വിവിധ അവതാരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുവെന്ന് ഇവിടെ കൊടുത്തിട്ടുള്ള ജ്ഞാനഘനായ എന്ന വാക്ക് സൂചിപ്പിക്കുന്നു. നമ്മെ ഉപദേശിക്കുന്നതിന് ഭഗവാൻ പല രൂപങ്ങളിൽ വരുന്നതിനാൽ ഈശ്വരനിൽ നിന്ന് പറയുവാൻ ആർക്കും കഴിയില്ല. ഊഹാപോഹ തത്വജ്ഞാനത്തിലൂടെ ഭഗവാനെ അന്വേഷിക്കുന്ന ചെയ്തി മൂലം ജ്ഞാനം ഘനീഭവിച്ചു പോയവരെ പരാമർശിക്കുന്നതിനാണ് ഇവിടെ ജ്ഞാനഘനായ എന്ന പദം പ്രത്യേകം ഉപയോഗിച്ചിരുന്നത്. ഉപരിപ്ലവമായ ജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയുന്നതിന് ഉപയോഗശൂന്യമാണ്.
പക്ഷേ ഒരുവന്റെ ജ്ഞാനം അത്യന്തം ഉൾക്കടവും അഗാധവുമായി തീരുമ്പോൾ അവൻ വാസുദേവനെ മനസ്സിലാക്കുന്നു. വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. ഒരു ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷമേ ഈ തലം പ്രാപിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ജ്ഞാനഗനായ എന്ന പദം ഉപയോഗിച്ചിരുന്നത്. വാസുദേവ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും പക്ഷെ ജീവസത്തയ്ക്കൊപ്പം കർമ്മം ചെയ്യുന്നില്ലെന്നും ശാന്തായ എന്ന പദം ധ്വനിപ്പിക്കുന്നു. അവ്യക്തിഗതവാദികളായ ജ്ഞാനികൾ അറിവിൽ പക്വതയുള്ളവരാകുമ്പോൾ വാസുദേവനെ സാക്ഷാത്കരിക്കുന്നു. വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ പ്രവർത്തന്റെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനികള് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന ആ സത്യം മനസ്സിലാക്കുന്നത് അല്ലെ. അങ്ങനെയുള്ള മഹാത്മാക്കള് സുദുർലഭമാണെന്ന് പറയുന്നു. അത്രയും റയറായിട്ടാണ് അല്ലെ. അപ്പോ എന്താണ് ഇവിടെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. ധാരാളം ശാസ്ത്രജ്ഞന്മാരുണ്ട്, അവർ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, വേറെ ഗ്രഹങ്ങളിലെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നു അല്ലെ. അല്ല, അവർക്ക് അറിയില്ല അവരാരാണ്. അവരൊക്കെ ഈ ശരീരം എന്ന നിലപാടിലാണ് അവരൊക്കെ ജീവിക്കുന്നത്, പ്രവർത്തിക്കുന്നത് അല്ലെ. അപ്പൊ അവരും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, അവര് എന്താണ്, ഈ ശരീരമല്ല ആത്മാവാണ്, അതിനെക്കുറിച്ചൊന്നും അവർക്ക് അറിവില്ല. എന്നാലും മറ്റ് ഗ്രഹങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർക്ക് അറിവുണ്ട് അല്ലെ. അപ്പൊ അതല്ല യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് അല്ലെ. നമ്മളെ കുറിച്ചിട്ടും ഭഗവാനെ കുറിച്ചും നമ്മളും ഭഗവാനുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പോ ഇങ്ങനെയുള്ള എന്താണ് ഈ ഭൗതികമായിട്ടുള്ള ജ്ഞാനം കൊണ്ട് ഒരിക്കലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന് ധാരാളം അവതാരങ്ങളുണ്ട് അല്ലെ. സമുദ്രത്തിലെ തിരമാലകൾ എന്ന് പറയുന്ന നദിയിലെ ഓളങ്ങൾ പോലെ ഭഗവാന് അനേകം അവതാരങ്ങളുണ്ട് അല്ലെ. അപ്പോ അതിനെക്കുറിച്ചൊക്കെ ഇവിടെ എന്താണ് ആ ഗജേന്ദ്രൻ കുറച്ചായിട്ട് സൂചിപ്പിക്കുന്നു. ഭഗവാൻ ഏത് രൂപത്തിൽ വേണ്ടിക്കും അവതരിക്കാം അല്ലെ. എന്താണ് ഭക്തന്മാരെ സംരക്ഷിക്കാനും ദുഷ്കൃതികളെ ഇല്ലായ്മ ചെയ്യാനുമായിട്ട്. പതിമൂന്നാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാദ്യശായ സാക്ഷിണേ പുരുഷായ ആത്മമൂലായ മൂലപ്രകൃതയേ നമഃ. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാദ്യശായ സാക്ഷിണേ പുരുഷായ ആത്മമൂലായ മൂലപ്രകൃതയേ നമഃ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീ പ്രഭുപാദ് ജയ്. സംഭവിക്കുന്നതിന്റെ എല്ലാം സാക്ഷിയും എല്ലാറ്റിന്റെയും മേൽനോട്ടക്കാരനും പരമാത്മാവുമായ അവിടത്തേക്ക് എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്ന് ഭൗതിക പ്രകൃതിയുടെയും സമസ്ത ഭൗതിക ശക്തിയുടെയും മൂലമായ പരമപുരുഷനാകുന്നു. അവിടുന്ന് ഭൗതിക ശരീരത്തിന്റെ ഉടമയുമാകുന്നു. ആകയാൽ അങ്ങാണ് പരമമായ സമ്പൂർണത. അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് വിജയ്. ഭഗവത്ഗീതയിൽ 13:3 ഭഗവാൻ പറയുന്നു, ക്ഷേത്രജ്ഞാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. അല്ലയോ ഭാരതവംശജ, എല്ലാ ശരീരങ്ങളെ സ്ഥിതി ചെയ്യുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ മനസ്സിലാക്കണം. ഞാൻ ഈ ശരീരമാണ് എന്ന് അല്ലെങ്കിൽ ഇതിന്റെ ശരീരമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നു. പക്ഷെ സത്യം വ്യത്യസ്തമാണ്. പരമോന്നതനായ ഉടമസ്ഥനാൽ നമുക്ക് നൽകപ്പെട്ടതാണ് നമ്മുടെ ഈ ശരീരങ്ങൾ. ക്ഷേത്രജ്ഞൻ അഥവാ ശരീരത്തെ അറിയുന്നവനായ ജീവസത്യം ക്ഷേത്രജ്ഞനാണ്. മാത്രമല്ല ശരീരത്തിന്റെ ഉടമ പരമോന്നത ക്ഷേത്രജ്ഞനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണ്. ശരീരത്തിന്റെ യഥാർത്ഥ ഉടമ. ഉദാഹരണത്തിന് നാം ഒരു വീട് വാടകയ്ക്കെടുത്ത് അതിൽ വസിച്ചാലും അതിന്റെ യഥാർത്ഥ ഉടമ അത് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഉടമയാണ്. അതുപോലെ നമുക്ക് ഈ ഭൗതിക ലോകം ആസ്വദിക്കാനുള്ള സൗകര്യത്തിനായി ഒരു പ്രത്യേക തരം ശരീരം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ആ ശരീരത്തിന്റെ യഥാർത്ഥ ഉടമ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. അദ്ദേഹം സർവാധ്യാക്ഷൻ എന്നു വിളിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ഭൗതിക ലോകത്തിൽ ഉള്ളതെല്ലാം അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീതയിൽ 9:10 സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. അല്ലയോ കുന്തിപുത്ര, എന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഭൗതിക പ്രകൃതി സർവചരാചരങ്ങളെയും ഉത്പാദിപ്പിക്കുന്നു.
പ്രകൃതിയിൽ നിന്ന് അഥവാ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ജലജീവികൾ, ചെടികൾ, വൃക്ഷങ്ങൾ, കീടങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, മനുഷ്യജീവികൾ, ദേവന്മാർ തുടങ്ങി നാനാതരം ജീവജാലങ്ങൾ ഉണ്ടാകുന്നു. പ്രകൃതി മാതാവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പിതാവുമാണ്. അഹം ബീജ പ്രതാപിത. നമുക്ക് ഭൗതിക ശരീരം നൽകാൻ പ്രകൃതിക്ക് കഴിയും. പക്ഷേ ജീവാത്മാക്കൾ എന്ന നിലയിൽ നാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഭഗവത്ഗീതയിൽ 15:7 സ്ഥിരീകരിച്ചിട്ടുണ്ട്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഈശ്വരന്റെ അവിഭാജ്യ ഘടകമായതിനാൽ ജീവസത്ത ഈ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമല്ല. ആയതിനാൽ ഈ ശ്ലോകത്തിൽ ഭഗവാൻ ആത്മമൂല, എല്ലാറ്റിന്റെയും ഉത്ഭവം എന്ന് വിളിക്കപ്പെടുന്നു. അദ്ദേഹം നിലനിൽക്കുന്നതിന്റെ എല്ലാം ബീജമാണ്. ബീജമാം സർവഭൂതാനാം. ഭഗവത്ഗീതയിൽ 14:4 ഭഗവാൻ പറയുന്നു, സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹത് യോനിർ അഹം ബീജ പ്രതാപിത. അല്ലയോ കുന്തിപുത്ര, നാനാവിധത്തിലുള്ള ജീവിവർഗങ്ങൾക്ക് ഈ ഭൗതിക ലോകത്തിൽ ജന്മം സാധ്യമാക്കുന്നതും അവയുടെ ബീജദാതാവായ പിതാവായിരിക്കുന്നതും ഞാനാണെന്നറിയണം. ചെടികൾ, വൃക്ഷങ്ങൾ, കീടങ്ങൾ, ജലജീവികൾ, ദേവന്മാർ, മൃഗങ്ങൾ, പക്ഷികൾ, മറ്റ് ജീവസത്തകൾ ഇവയെല്ലാം പരമോന്നതനായ ഭഗവാന്റെ പുത്രന്മാരും അവിഭാജ്യ ഘടകമാണ്. എന്നാൽ അവർ വിഭിന്ന മനോഭാവങ്ങളോടെ പോരാടുന്നതിനാൽ അവർക്ക് വിഭിന്ന രീതിയിലുള്ള ശരീരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു. മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. അപ്രകാരം അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ ഗർഭവതിയാക്കപ്പെടുന്ന പ്രകൃതിയുടെ അഥവാ ഭൗതിക പ്രകൃതിയുടെ പുത്രന്മാരാകുന്നു. ഈ ഭൗതിക ലോകത്തിലെ ഓരോ ജീവസത്തെയും നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിലാണ്. പരിണാമ പ്രക്രിയയിലെ ജനമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിന്നുള്ള ഏക മുക്തി അഥവാ ആശ്വാസം പൂർണ്ണ സമർപ്പണമാണ്. നമ എന്ന വാക്കിനാൽ ഇത് ധ്വനിപ്പിച്ചിരിക്കുന്നു. ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവിടെ പറയുന്നല്ലേ, നമ്മുടെ ശരീരം അതുപോലും ഭഗവാൻ തന്നിട്ടുള്ളതാണ് അല്ലെ. നമ്മുടെ ശരീരം നമുക്ക് സ്വന്തമായിട്ട് യാതൊന്നും തന്നെ ഇല്ല. നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നതും അതും ഭഗവാൻ നമുക്ക് നൽകിയിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു, അഹം ബീജപ്രതാപിതം, എല്ലാവരുടെയും ബീജപ്രദാതാവ് അല്ലെ. എല്ലാം എന്താണ്, മമൈവാംശോ ജീവലോക ജീവഭൂത സനാതന. എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. മനുഷ്യരും മാത്രമല്ല, എല്ലാ മൃഗങ്ങളും പക്ഷിയും എല്ലാവരും ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള എല്ലാറ്റിന്റെയും എന്താണ് സൃഷ്ടികർത്താവായിട്ടുള്ള ആ ഭഗവാനെ സാദര പ്രണാമങ്ങള് അർപ്പിക്കുന്നു ഗജേന്ദ്രൻ. ഒരു ശ്ലോകം കൂടി നമുക്ക് എടുക്കാം. പിന്നെ 15 മുതൽ നമുക്ക് തിങ്കളാഴ്ച എടുക്കാം. തിങ്കളാഴ്ച ഏകാദശിയാണ്. പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കുക തിങ്കളാഴ്ച. നാളെയും മറ്റന്നാളും ഭക്തിപുരുഷ ക്ലാസ്സിലുണ്ട്, ക്ലാസ് ഉണ്ടാവില്ല. ഇന്ന് ഒരു ശ്ലോകം കൂടി എടുക്കാം, 14 കൂടി. സർവേന്ദ്രിയ ഗുണദ്രഷ്ടെ സർവപ്രത്യയ ഹേതവേ അസദാച്ഛായ യോക്തായ സദാഭാസായ തേ നമഃ. സർവേന്ദ്രിയ ഗുണദ്രഷ്ടെ സർവപ്രത്യയ ഹേതവേ അസദാച്ഛായ യോക്തായ സദാഭാസായ തേ നമഃ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. എന്റെ ഭഗവാനെ, എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളുടെയും നിരീക്ഷകനാണ് അവിടുന്ന്. സന്ദേഹങ്ങളുടെ പ്രശ്നങ്ങൾ അങ്ങയുടെ കാരുണ്യം കൂടാതെ പരിഹരിക്കുക അസാധ്യം തന്നെ. ഭൗതിക ലോകം അങ്ങയോട് സാദൃശ്യമുള്ള ഒരു നിഴലാണ്. തീർച്ചയായും അങ്ങയുടെ അസ്തിത്വത്തിന്റെ ഒരു ക്ഷണപ്രഭ ഉള്ളത് കൊണ്ട് ആണ് ഒരുവൻ ഈ ഭൗതിക ലോകത്തെ വാസ്തവമായി സ്വീകരിക്കുന്നത്. ഭാവാർത്ഥം പ്രഭുപാദിക്ക്. ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥ വിവരണം ഇങ്ങനെ നൽകാം. ഇന്ദ്രിയ കർമ്മങ്ങളുടെ വിഷയങ്ങളെല്ലാം അങ്ങയാൽ നിരീക്ഷിക്കപ്പെടുന്നു. അങ്ങയുടെ ആദേശമില്ലാതെ ജീവസത്തെ ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാനാവില്ല. ഭഗവത്ഗീത 15:15 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമബോഹനം ച. അങ്ങ് എല്ലാവരുടെയും ഹൃദയത്തെ സ്ഥിതി ചെയ്യുന്നു. അങ്ങയിൽ നിന്ന് മാത്രമേ സ്മൃതിയും വിസ്മൃതിയും വരികയുള്ളൂ.
ഛായേവയസ്യ ഭുവനാനി വിവർത്തി ദുർഗ. മായയുടെ ബന്ധനത്തിൽ കഴിയുന്ന ജീവസത്ത ഈ ഭൗതിക ലോകം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അങ്ങ് നിർദ്ദേശങ്ങളും ഓർമ്മയും നൽകാത്ത പക്ഷം അവന് അവന്റെ ജീവിതത്തിലെ നിഴലിന് സമാനമായ ഇന്ദ്രിയ വിഷയങ്ങളെ പിന്തുടരാനാവില്ല. ജീവസത്ത ജീവിതങ്ങൾ തോറും മിഥ്യയായ കർമ്മ വിഷയത്തിലേക്ക് തെറ്റായി സഞ്ചരിക്കുന്നു. അങ്ങാണ് അവനെ ആ കർമ്മ വിഷയം ഓർമ്മിപ്പിക്കുന്നത്. ഒരു ജീവിതത്തിൽ ബദ്ധാത്മാവ് ഒരു പ്രത്യേക വിഷയത്തിലേക്ക് മുന്നേറാൻ കാക്ഷിക്കുന്നു. പക്ഷെ അവന്റെ ശരീരം മാറിക്കഴിയുമ്പോൾ അവൻ എല്ലാം വിസ്മരിക്കുന്നു. എന്നിരുന്നാലും എന്റെ ഭഗവാനെ, അവൻ ഈ ലോകത്തിൽ ചിലതൊക്കെ ആസ്വദിക്കാൻ നിശ്ചയിക്കുന്നതിനാൽ അവന്റെ അടുത്ത ജന്മത്തിൽ അങ്ങ് അവനെ അക്കാര്യം ഓർമ്മിപ്പിക്കുന്നു. മത്ത സ്മൃതിജ്ഞാനം അബോഹനം ച. ബദ്ധാത്മാവ് അങ്ങയെ വിസ്മരിക്കുവാൻ ആഗ്രഹിക്കുന്നതിനാൽ അങ്ങയുടെ കാരണത്താൽ അവനെ അങ്ങയെ ഏറെക്കുറെ ശാശ്വതമായി തന്നെ വിസ്മരിക്കാൻ കഴിയും വിധം അങ്ങ് അവനെ ജീവിതങ്ങൾ തോറും അവസരങ്ങൾ നൽകുന്നു. ആകയാൽ അങ്ങ് ബദ്ധാത്മാക്കളുടെ നിത്യ നിയന്ത്രണകനാകുന്നു. എല്ലാറ്റിന്റെയും മൂലഹേതു അവിടെ നിന്നാകയാൽ എല്ലാം ആത്മാർത്ഥമായി കാണപ്പെടുന്നു. ആത്യന്തികമായ യാഥാർത്ഥ്യം അങ്ങയുടെ ഭഗവത് പാദം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാകുന്നു. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സർവപ്രത്യഹേതവേ എന്ന പദം ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറും വിശകലനം ചെയ്തിട്ടുണ്ട്. ഒരു ഫലം ഒരുവന് അതിന്റെ കാരണത്തിന്റെ സൂചന അഥവാ കാഴ്ച നൽകുമെന്ന് അദ്ദേഹം പറയുന്നു. ഉദാഹരണത്തിന്, ഒരു മൺകലം ഒരു കുശവന്റെ കർമ്മത്തിന്റെ ഫലമാകിയാൽ ആ മൺകലം കാണുമ്പോഴൊക്കെ ഒരാൾക്ക് ആ കുശവന്റെ അസ്തിത്വത്തെ കുറിച്ച് ഒരു ഊഹക്കാഴ്ച ലഭിക്കും. അതുപോലെ ഈ ഭൗതിക ലോകം ആധ്യാത്മിക ലോകത്തെ പ്രതിഫലിപ്പിക്കുന്നു. ബുദ്ധിയുള്ള ഏതൊരു വ്യക്തിക്കും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഊഹിക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുള്ളതുപോലെ മയാദ്യശേണ പ്രകൃതി സൂയദേശ ചരാചരം. ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം അവയ്ക്ക് പിന്നിൽ ഭഗവാന്റെ മേൽനോട്ടമുണ്ടെന്ന് സൂചിപ്പിക്കും. നമ്മൾ പഠിച്ചു അല്ലെ, ആത്മീയ ലോകത്തിന്റെ ഒരു നിഴൽ മാത്രമാണ്, ഒരു പതിപ്പുമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമുക്ക് ഓർമ്മയും മറവിയും ഒക്കെ തരുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ അങ്ങനെയുള്ള ആ മറവി നൽകുന്നു അല്ലെ. അങ്ങനെ പിന്നീട് അവർ കൂടുതൽ ഭഗവാനെ മറന്നുകൊണ്ട് താഴ്ന്ന തരത്തിലുള്ള ജന്മങ്ങളിലേക്ക് പോകുന്നു അല്ലെ. നമ്മൾ ഭഗവാനെ ഓർക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഓർമ്മയും തരുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോ അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാനെ പ്രാർത്ഥനകള് അർപ്പിക്കുന്നു വിജയേന്ദ്രൻ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം 15ാമത്തെ ശ്ലോകമാണ് എടുക്കേണ്ടത്. നമുക്ക് തിങ്കളാഴ്ചത്തെ ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രദ്ധിച്ചേ.